ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी प्रणाम. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവം ച വിരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി സ്വാമിനേ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ പ്രണാമം മാതാജി പ്രണാമം. പ്രണാമം മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രമുഖാദമൃതദ്രവ സംയുതം വിപത ഭാഗവതം രസമാലയം ഉരഹോ രസികാവുഭാവുകാഃ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരു മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീച്ച ശ്രീ പ്രഭുപാദ് കീച്ച ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 അന്തരംഗസ്ഥനായ ഭഗവാൻ ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം മുനിസ്തു പരമേദ്യവസ്ഥിതോ വിജ്ഞാന ദൃഗ്വീര്യ സുരന്ധിതാശയഃ സ്വപാഷ്ണിനാപീഠ്യ ഗുദം തതോ നിലം സ്ഥാനേഷു ശുത്സുന്നമയേജ്ജിതഃ ക്ലമഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം മുനിസ്തു പരമേദ്യവസ്ഥിതോ ജ്ഞാനദൃഗ്വീര്യ സുരന്ധിതാശയഃ
സ്വപാഷ്ണ്യാപീഡ്യഗുദം തതോ നിലം സ്ഥാനേഷു ഷട്സു നമയേജിതക്ലമഃ ഇത്തം ഈ അപ്രകാരം ബ്രഹ്മസാക്ഷാത്കാരത്താൽ മുനി തത്വജ്ഞാനി തു എന്നാൽ ഉപരമേ വിരമിക്കണം വ്യവസ്ഥിത പൂർണ്ണാവസ്ഥിതനായി വിജ്ഞാന ശാസ്ത്രീയ ജ്ഞാനത്താൽ വീര്യം കരുത്ത് സുരന്ധിക നല്ലവണ്ണം നിയന്ത്രിച്ചുകൊണ്ട് ആശയ ജീവിത ലക്ഷ്യം സ്വപാഷ്ണിന സ്വപാദത്താൽ ആപീദ്യ തടഞ്ഞുകൊണ്ട് ഗുദം മലദ്വാരം തതഹ പിന്നെ അനിലം പ്രാണവായു സ്ഥാനേഷു സ്ഥാനങ്ങളിൽ ഷട്സു 6 പ്രമുഖമായ ഉന്നമിപ്പിക്കണം ജിതക്ലമഃ ഭൗതികാഗ്രഹങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ചേ ശാസ്ത്രീയമായ ജ്ഞാനത്തിന്റെ ശക്തിയാൽ ഒരുവൻ സാക്ഷാത്കാരത്തിൽ പരിപൂർണമായും നിവിഷ്ടമാകേണ്ടതും അപ്രകാരം എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കേണ്ടതുമാണ്. അനന്തരം അവൻ മലദ്വാരത്തെ സ്വപാദതലത്താൽ ഉപരോധിച്ചുകൊണ്ടും പ്രാണവായുവിനെ പരമപ്രധാനമായ 6 സ്ഥാനങ്ങളിൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ക്രമേണ ഉന്നമിപ്പിച്ചുകൊണ്ടും ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. നമ്മളിവിടെ അന്തരംഗസ്ഥനായ ഭഗവാൻ എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ പേര് അല്ലെ. നേരത്തെയുള്ള ശ്ലോകത്തില് ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ ധാമം എന്താണ്? അതീന്ദ്രിയമായ ധാമമാണ്. അവിടെ എന്തില്ല? സത്വ രജസ് തമസ് എന്നീ ഗുണങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. അവിടെ സൂര്യചന്ദ്രന്മാര് പ്രകാശം പരത്തുന്നില്ല. ഭഗവാനിൽ നിന്ന് തന്നെ വരുന്ന എഫൾജൻസ് കൊണ്ട് തന്നെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണെന്ന് നമ്മൾ കണ്ടു. പിന്നെന്താണ് പറഞ്ഞത്? അവജാനന്തിമാ മൂഢ അല്ലെ. നമ്മൾ ഭഗവാന്റെ ശരീരം ഒരു ഭൗതികമായ ശരീരമാണെന്ന് വിചാരിക്കുന്നത് ആരാണ്? മൂഢരായിട്ടുള്ള ആളുകളാണെന്ന് പറഞ്ഞു അല്ലെ. നേരത്തെയുള്ള ശ്ലോകത്തിന്റെ പർപ്പോട്ടിൽ നമ്മൾ കണ്ടതാണ്. ഭഗവാന്റെ ശരീരം നമ്മുടേത് പോലത്തെ ഒരു ശരീരമാണ്. ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് വന്നാൽ ഭഗവാനെയും ഈ പറഞ്ഞ 3 ഗുണങ്ങളും ബാധിക്കും. ഇങ്ങനെയൊക്കെ പറയുന്നവരാരാണ്? അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഭഗവാനെ അറിയാത്തവര് ഭഗവാന്റെ അഭക്തന്മാര് അല്ലെങ്കിൽ മായാവാദികളൊക്കെയാണ് ഭഗവാന് ഒരു രൂപം എടുത്തു കഴിഞ്ഞാൽ ഭഗവാനും ഇവിടെ നമ്മളെ പോലെയാണെന്ന് വിചാരിക്കുന്നത്. ഭഗവാന്റെ ശരീരം എന്താണ്? ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതല്ല അല്ലെ. നമ്മുടേത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഒരു ശരീരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഖവും സന്തോഷവും ഒക്കെ ഏതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആസ്പദമാക്കിയിട്ടായിരിക്കും അല്ലെ. പക്ഷെ ഭഗവാന്റേത് അന്തരംഗ ശക്തിയാണ്. ഭഗവാന്റേത് ഒന്നും ഇന്ദ്രിയങ്ങളാൽ ഉണ്ടാകുന്ന സന്തോഷമല്ല, പരമാനന്ദം. അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഇവിടെ എന്താ ഉള്ളത്? ആനന്ദം ഉണ്ടാവും അല്ലെ. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ പരമാനന്ദമാണ്. ചിത്ത് ആനന്ദം. അതാണ് ഭഗവാന്റെ ധാമത്തിലുള്ളത്. ഇവിടെ ഉള്ളത് എന്താണ്? ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാവുന്ന സന്തോഷങ്ങൾ മാത്രമാണ് ഈ ഭൗതിക ലോകത്തുള്ളത്. അതുകൊണ്ട് ഭഗവാൻ അതീന്ദ്രിയനാണ്. അതീന്ദ്രിയനായ ഭഗവാനെ കാണാനുള്ള കാഴ്ച അതും എന്തില്ല? നമുക്കില്ല അല്ലെ. നമ്മുടെ മാംസചക്ഷുഷിന് ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ ആത്മീയ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കണ്ണുകളാണെന്ന് നമ്മൾ നേരത്തെയുള്ള പർപ്പോട്ടിൽ പഠിച്ചു. അപ്പൊ ഇവിടെ നമുക്ക് ട്രെയിനിങ് തരുന്നത് എന്തിനാണ്? അന്തരംഗസ്ഥനായ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ കാണാനും. അതായത് യോഗികളാണ് കൂടുതലായിട്ടും എന്ത് ചെയ്യുന്നത്? ഈ യോഗ ഇതിലൂടെ ഭഗവാനെ പരമാത്മാവായിട്ട് ധ്യാനിച്ച് ശരീരം ഉപേക്ഷിക്കുന്നത് യോഗികള്. നമ്മുടെ ഭഗവത്ഗീതയില് 6ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, ധ്യാന യോഗ എന്നുള്ളൊരു ചാപ്റ്റർ. അപ്പൊ ഭഗവാൻ എല്ലാ തരത്തിലുള്ള ആളുകളെയും പരിഗണിക്കുന്നുണ്ട്. അതായത് ഭക്തി യോഗയിലുള്ളതാണ് സ്പെഷ്യല്. പക്ഷെ എല്ലാ യോഗയിലുള്ള ആളുകളെയും ഭഗവാൻ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇവിടെ പറയുന്നത്. അതായത് യോഗയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം, അത് ഏത് തലത്തിൽ വരെയാണ് നമുക്ക് സാധിക്കാം? അന്തരംഗസ്ഥനായ ഭഗവാൻ അഥവാ പരമാത്മാവായിട്ടുള്ള ഭഗവാനെയാണ് നമുക്ക് യോഗചര്യയിലൂടെ ഭഗവാൻ കാണാൻ സാധിക്കുന്നത്, പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പോ ഈ ശ്ലോകത്തിന്റെ മീനിങ് എന്താ പറയുന്നത്? ശാസ്ത്രീയമായ ജ്ഞാനത്തിന്റെ ശക്തിയാൽ ഒരുവൻ സാക്ഷാത്കാരത്തിൽ പൂർണ്ണമായി നിവിഷ്ടമാകേണ്ടതും അപ്രകാരം എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കേണ്ടതുമാണ്. അപ്പൊ ഒരു ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് ആധ്യാത്മികമായ ജ്ഞാനം ലഭിച്ചിട്ടാണ് ഒരു യോഗി യോഗചര്യ ചെയ്യുന്നത് അല്ലെ. ആ ഒരു ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളെയും ഇല്ലാതെയാക്കി ഇന്ദ്രിയങ്ങളെ നന്നായിട്ട് നിയന്ത്രിക്കേണ്ടതാണ്. എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതെയാക്കേണ്ടതാണ്. അനന്തരം അവൻ മലദ്വാരത്തെ സ്വപാദതലത്താൽ ഉപരോധിച്ചുകൊണ്ടും പ്രാണവായുവിനെ പരമപ്രധാനമായ 6 സ്ഥാനങ്ങളിൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ക്രമേണ ഉന്നമിപ്പിച്ചുകൊണ്ടും ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. ഒരു യോഗി എങ്ങനെയാണ് ശരീരം ഉപേക്ഷിക്കേണ്ടത്?
അപ്പോ ഇവിടെ എന്താ മലദ്വാരത്തിന്റെ സ്വപാദതലത്താൽ ഉപരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോസ്റ്റർ ഉണ്ട്. ഒരു യോഗ ചെയ്യുമ്പോൾ നമ്മൾ ഇരിക്കുന്നതിന് ഒരു പോസ്റ്റർ ഉണ്ട് അല്ലെ. അതായത് അതെങ്ങനെയാണ്, കാലിന്റെ ഉപ്പൂറ്റി അടിഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് ആ ഒരു പോസ്റ്റർ വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ ഈ ഗുദ ഭാഗത്തിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് ഇതിനെ പുഷ് ചെയ്യാണ്, പ്രാണവായുവിന്. യോഗയാണ് ചെയ്യുന്നത് അല്ലെ, വെറുതെ ഇരിക്കല്ല ചെയ്യുന്നത്, യോഗ ചെയ്യാണ്. അവിടെ നിന്ന് പ്രാണവായുവിനെ മുകളിലോട്ടേക്ക് പുഷ് ചെയ്യാണ്. അപ്പൊ ഓരോ എന്താ പറയാ ചക്ര ഉണ്ട് അല്ലെ, എന്താണ് നാഭി ചക്ര, പിന്നെ എന്താണ് സ്വാധിഷ്ഠാൻ ചക്ര എന്നൊക്കെ പറഞ്ഞ കുറെ ചക്ര ഉണ്ട്. എനിക്ക് അത്ര അതെ തന്നെ, അത് അങ്ങനെയുള്ള ഓരോ ചക്രയിൽ നിന്ന് നമ്മള് കൊണ്ടുവരണം, പ്രാണവായുവിനെ സഹസ്രാരയിലേക്ക് എത്തിക്കണം. അതാണ് യോഗിയുടെ ആവശ്യം അല്ലെ. യോഗി അതാണ് ചെയ്യേണ്ടത്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണമെങ്കിൽ, അന്തരംഗസ്ഥനായ പരമാത്മാവായിരിക്കുന്ന ഭഗവാനിലേക്ക് എത്താൻ ഒരു യോഗി ചെയ്യേണ്ട പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. മലദ്വാരത്തെ സ്വപാദതലത്താൽ, അതായത് നമ്മൾ ഉപ്പൂറ്റി എന്നൊക്കെ പറയും അല്ലെ, ആ ഉപ്പൂറ്റി അതിന്റെ താഴെ ആയിരിക്കും, മുകളിലേക്ക്, അതായത് ഉപ്പൂറ്റിയുടെ മുകളിലായിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ മലദ്വാരത്തെ സ്വപാദത്താൽ ഉപരോധിച്ചുകൊണ്ടും പ്രാണവായുവിനെ പരമപ്രധാനമായ 6 സ്ഥാനങ്ങൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ക്രമേണ ഉന്നമിപ്പിച്ചുകൊണ്ടും, അപ്പൊ അതിനെ കൊണ്ടുവരാൻ ആർക്ക് സാധിക്കും? യോഗചര്യയിലൂടെ കഴിവുണ്ടാവും അവർക്ക്. അപ്പൊ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ഉയർത്തി കൊണ്ടുവന്നിട്ട് വേണം നമ്മുടെ ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കാൻ എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ആർത്തമേസി ഭക്തി വേദാന്ത സംശ്രയ പ്രഭാതിച്ചേ പരംബ്രഹ്മത്തെ പ്രത്യക്ഷീകരിച്ചു എന്ന് സ്വയം അവകാശപ്പെടുന്ന നിരവധി ദുരാത്മാക്കളുണ്ട്. എന്നിരുന്നാലും ഭൗതിക ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ ശക്തിയറ്റവരാണവർ. പരിപൂർണമായും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരുവൻ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന് ഭഗവത്ഗീത 18:54 വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് പല ആളുകളെ നമുക്ക് കാണാം അല്ലെ, നമ്മുടെ ചുറ്റിലും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോ ചിലര് പറയും, ഞാൻ ഭഗവാനെ, എന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് അല്ലെ. അപ്പോ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി എന്ന് പറയുന്ന അത്തരം ദുരാത്മാക്കൾ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അവരെ ദുരാത്മാക്കൾ എന്ന് വിളിക്കുന്നത്? അങ്ങനെ ഭഗവാനെ കണ്ടു എന്ന് പറയുന്നവർക്ക് ഇല്ലാതെയാവുന്നില്ല, ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്നൊന്നും അവർ മുക്തരാവുന്നില്ല എങ്കിൽ ആ പറയുന്നത് എന്താണ്? തെറ്റായ കാര്യമാണ് അല്ലെ. അവർ കണ്ടത് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ഭഗവാനല്ല, അവരുടെ തോന്നല് മാത്രമാണത്. ഭൗതിക ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ ശക്തിയറ്റവരെയാണ് ഇവിടെ ദുരാത്മാക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകള് എന്താണ്, ഭഗവാനെ സ്വയം പ്രത്യക്ഷീകരിച്ചു എന്ന് അവകാശപ്പെടുന്നത് തെറ്റായിട്ടാണ് എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രത്യക്ഷീകരിക്കാൻ പറ്റുക? പരിപൂർണമായും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരുവൻ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നു. ഇത് ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് കിട്ടുള്ളൂ? ഭഗവാനെ പ്രത്യക്ഷീകരിക്കാനുള്ള ഒരു കഴിവുണ്ടാവുള്ളൂ അല്ലെ. അവർക്ക് അതിനുള്ള ഏകാഗ്രതയും, കാരണം ആത്മസാക്ഷാത്കാരം അവർക്ക് കിട്ടണമെങ്കിൽ ആദ്യം അവർ ഇതിൽ നിന്ന് പുറത്തു കടക്കണം, ഈ ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്ന് പുറത്തു കടക്കണം. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി ഇല്ലാതാവുന്നതാണ് അല്ലെ. ഇവിടെ നമ്മൾ കളഞ്ഞിട്ട് പോകേണ്ടതാണ്. ഈ സ്വത്താവട്ടെ, പണമാവട്ടെ, പിന്നെ വീട്ടിലുള്ള സുഖ സൗകര്യങ്ങളാകട്ടെ, ബന്ധുക്കളാകട്ടെ അല്ലെ, നല്ല വലിയ പഠിച്ച് നല്ല വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന, വലിയ പൊസിഷനിലിരിക്കുന്ന മക്കളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാലും ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ബന്ധുക്കളല്ല അല്ലെ. നമ്മുടെ കഴിഞ്ഞു, അവിടെ തന്നെയുള്ളൂ ആ റിലേഷൻഷിപ്പും, അതുപോലെ ആ ഒപ്പുലൻസ്, ആ ഐശ്വര്യം ഒക്കെ എന്താണ്, ആ ശരീരം ഉപേക്ഷിക്കുന്നത് വരെയുള്ളൂ. ഇനി ആധ്യാത്മിക പുരോഗതി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് നമ്മുടെ കൂടെ പെർമനന്റ് ആയിട്ടുള്ളതാണ് അല്ലെ, നമ്മൾ കൂടെ കൊണ്ടുപോകുന്നതാണ്. ഓരോ ശരീരം എടുക്കുമ്പോഴും അതായത് ആ ജീവാത്മാവ് കൂടെ കൊണ്ടുപോകുന്നതാണ് ഈ ആധ്യാത്മികമായ പ്രോഗ്രസ്. അപ്പൊ ഈ ആധ്യാത്മികമായ പ്രോഗ്രസ് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ മനസ്സിലാക്കണം, ഈ ഭൗതികമായിട്ടുള്ളതൊക്കെ നശ്വരമാണ്. കുറച്ചു നേരത്തേക്ക്, കുറച്ചു നാളത്തേക്ക് ഒക്കെ മാത്രമേ ഇതിവിടെ നിലനിൽക്കുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എത്രേ വേണ്ടതുള്ളൂ? നമുക്ക് ആവശ്യത്തിനുള്ളത് അല്ലെ. നേരത്തെ നമ്മൾ ഒരു ശ്ലോകത്തിൽ കണ്ടു, നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? ഒരു മനുഷ്യന് കൈത്തണ്ട ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഒരു തലയണ? കിടക്കാൻ നല്ല നിലം ഉണ്ടാകുമ്പോൾ അയാൾക്ക് എന്തിനാണ് പട്ടുമെത്ത അല്ലെ? കീറിയ തുണി കിട്ടാനില്ലേ അവിടെ? പിന്നെന്തിനാണ് നിങ്ങള് മറ്റു വലിയ പുരോഗതിയുള്ള അല്ലെങ്കിൽ പണക്കാരായിട്ടുള്ള ആളുകളുടെ സ്തുതി പാഠകരാകുന്നത് എന്നൊക്കെ ശുകദേവ ബ്രഹ്മർഷി ചോദിക്കേണ്ടായി. അപ്പോൾ നമ്മള് വളരെ കുറച്ച് ആവശ്യങ്ങളെ നമുക്കുള്ളൂ. പക്ഷെ നമ്മള് എന്താ പറയാ, ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരുപാട് സമയം ആ പണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വേസ്റ്റ് ചെയ്യാണ്. അപ്പൊ എങ്ങനെയായാലും ഒരു ആധ്യാത്മികമായിട്ട് പുരോഗതി ആർജിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യക്തമായി മനസ്സിലാവും, ഈ ഭൗതികമായതൊന്നും ഒരുപാട് നിലനിൽക്കുന്നതല്ല. അപ്പൊ അതിനുവേണ്ടി ആവശ്യമായ സമയം
അവര് പാഴാക്കില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തരായിരിക്കും അവര് എന്നാണ് ഇവിടെ പറയുന്നത്. ജീവസത്തുക്കളുടെ വിദ്യാഹംബോധമാണ് ഭൗതിക ആഗ്രഹങ്ങൾക്ക് അടിസ്ഥാനം. മാത്രവുമല്ല അത് പഞ്ചതത്വങ്ങളെ അടക്കി ഭരിക്കാനുള്ള അവന്റെ ആഗ്രഹത്തിലൂടെയും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെ കീഴടക്കാനുള്ള വ്യർത്ഥവും ബാലിശവുമായ പ്രവൃത്തികളിലൂടെയും പ്രകടമാകും. അത്തരം ഒരു മനോഭാവത്താൽ അണുശക്തിയുടെ കണ്ടുപിടുത്തങ്ങളിലൂടെയും ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താൽ ബഹിരാകാശ സഞ്ചാരം നടത്തിയും ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്നു. അപ്പോ അത്തരത്തിലുള്ള ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് പറയുന്നത്, അവര് ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ളവരൊക്കെ പറയാണ് അവര് അണ്വായുധങ്ങളും അതൊക്കെ കണ്ടുപിടിക്കുന്നു. അതുപോലെ ബഹിരാകാശ പേടകങ്ങളൊക്കെ ഉപയോഗിച്ച് അവർക്ക് പല പല ഗ്രഹങ്ങളിലേക്ക് സഞ്ചാരം നടത്താൻ അവർ പരിശ്രമിക്കുന്നു. ഇതൊക്കെ എന്താണ്, ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ളതിലാണ് ശക്തി ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിലാണ് ശക്തി ഇരിക്കുന്നത്. അതിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് അല്ലെ. ഞാൻ ഇതിനിടയ്ക്ക് എവിടെയോ കേട്ടു ഇങ്ങനെ പറയുന്നത്, ഭൗതിക പ്രകൃതിയാണ് നമ്മൾക്ക് എല്ലാം തരുന്നത് അല്ലെ, ഈ പ്രകൃതിയാണ് എല്ലാം തരുന്നത്, പ്രകൃതിയാണ് ദൈവം എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാം നമുക്ക്. അപ്പോ അത് ഒരു തെറ്റായ രീതിയാണെന്നാണ് ഇവിടെ പറയുന്നത്. മാത്രവുമല്ല സർവ്വ മനുഷ്യരുടെയും തീരെ ചെറിയ യത്നങ്ങളെയും ഇല്ലാതെയാക്കുവാൻ ഒരു നിമിഷം പോലും ആവശ്യമില്ലാത്ത അനന്തശക്തിമാനായ ഭഗവാന്റെ വീര്യത്തെ, ശക്തിയെ വെല്ലുവിളിക്കാൻ ഭൗതിക ശാസ്ത്രത്തിന്റെ അത്തരം നാമമാത്രമായ പുരോഗതികളിലൂടെ വിദ്യ ആത്മശ്ലാഘി ഉദ്യമിക്കുന്നു. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ, അതായത് ഈ പറയുന്ന എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോൾ ഏതുപോലെയാണ് ഒരു ഉദാഹരണം മനസ്സിൽ വന്നാണ്. അതായത് ഒരു വയസ്സ് 2 വയസ്സൊക്കെ പ്രായമുള്ള ഒരു കുട്ടിയും അച്ഛനും അവർ തമ്മിൽ കളിക്കുമ്പോ എന്താണ്, അച്ഛനും കുട്ടിയും കൂടെ ഗുസ്തി പിടിക്കും അല്ലെ. ഗുസ്തി പിടിക്കുമ്പോ കുട്ടി ഇടിക്കുമ്പോ അച്ഛൻ എന്ത് ചെയ്യും, വീഴും അല്ലെ. വീണുമ്പോ അയ്യോ വീണു പോയി, വേദനിച്ചു എന്നൊക്കെ പറഞ്ഞ് കരയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അതൊക്കെ എന്താണ്, ശരിക്കും അച്ഛന് വേദനിച്ചിട്ടാണോ കരയുന്നത്? അല്ല. അപ്പൊ അതുപോലെ ഈ കുട്ടീനെ എന്താണ് പ്രോത്സാഹിപ്പിക്കുകയാണ്. ആ കുട്ടി നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പൊ അതുപോലെ ഈ പറയുന്ന ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ എന്തൊക്കെയൊക്കെയോ കണ്ടുപിടിച്ചു എന്നും അങ്ങനെയൊക്കെ വരുത്തി തീർക്കാൻ വല്ലാതെ ആഗ്രഹമുണ്ട്. അപ്പൊ അവർക്ക് ചെറിയ ചെറിയ അവസരങ്ങൾ ഭഗവാൻ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനോ വിജയിപ്പിക്കാനോ ഒക്കെ സാധിക്കുന്നത്. ശരിക്കും അത് യഥാർത്ഥത്തിലുള്ള അറിവല്ല അവർക്ക് കിട്ടുന്നത് അല്ലെ. അവരുടെ കഴിവ് കൊണ്ട് കിട്ടിയതാണ് എന്നുള്ള ഒരു അഹങ്കാരത്തിൽ വരുമ്പോഴാണ് എല്ലാം തകർന്നു പോകുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഒന്നും പെർമനന്റ് ആയിട്ട് അവർക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല. കുറച്ചു കാലം പറയും ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന്, പിന്നെ അത് കഴിഞ്ഞ് പറയും അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, മാറ്റി പറയും അല്ലെ. അതാണ് നമ്മുടെ ഈ ശാസ്ത്രത്തിന്റെ എല്ലാ പ്രശ്നവും അതാണ്. കുറച്ചു കാലം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഓരോ കാര്യം കണ്ടുപിടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പുതിയൊരു കണ്ടുപിടുത്തമായിരിക്കും, ആ പഴയത് തെറ്റാണെന്ന് പറയും. അപ്പൊ അങ്ങനെ ഓരോ തവണ ഇങ്ങനെ പഴയത് തെറ്റാണെന്ന് പറഞ്ഞ് പുതിയത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥ സത്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്ന് ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ മനസ്സിലാക്കി കൊടുക്കുള്ളൂ, അല്ലാണ്ട് അവർക്ക് കിട്ടില്ല. അല്ലാണ്ട് സ്വന്തം കഴിവുകൊണ്ട് ആർക്കും ഒന്നും ഇവിടെ നേടാൻ പറ്റില്ല. പരബ്രഹ്മം അഥവാ പരമദിവ്യോത്തമ പുരുഷൻ സർവശക്തനായ വാസുദേവനാണെന്നും താൻ പരമപരിപൂർണന്റെ അവിഭാജ്യ ഘടകമാണെന്നും പൂർണ്ണ അവസ്ഥിതനായ ആത്മാവ് അഥവാ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാവ് പരിപൂർണമായും ഗ്രഹിക്കുന്നു. ആ നിലയ്ക്ക് സേവിതനും സേവകനുമായുള്ള അതീന്ദ്രിയ ബന്ധത്തിൽ എല്ലാവിധത്തിലും ഭഗവാനുമായി സഹകരിക്കുകയാണ് ജീവസത്തയുടെ വ്യവസ്ഥാപിതമായ കടമ. സാക്ഷാത്കാരം സിദ്ധിച്ച അത്തരം ഒരു ആത്മാവ് ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള വ്യർത്ഥമായ പരിശ്രമങ്ങൾ അവസാനിപ്പിക്കണം. അപ്പൊ ഈ ഭൗതിക പ്രകൃതി പോലും ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്ന് ആർക്ക് മനസ്സിലാവും? ഒരു ഭക്തന് മനസ്സിലാവും. അപ്പൊ അത്തരത്തിൽ ഒരു ശുദ്ധ ഭക്തൻ എന്താണ്, ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തത്തിന്റെ പുറകെ പോവുകയില്ല അല്ലെ. അവർക്കറിയാം. അപ്പൊ അവരത് ശരിയാണെന്ന് കണ്ടുപിടിച്ച് അത് തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും അല്ലെ. എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ട് മാത്രം നടന്നു പോകുന്നതാണ് ഏതൊരു കാര്യവും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് മാത്രമാണ്. നമുക്ക് അതിനുള്ളൊരു കഴിവും ബുദ്ധിയും തരുന്നു, നമ്മളെ താൽക്കാലികമായി ഒന്ന് വിജയിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ അതല്ല യഥാർത്ഥത്തിലുള്ള സത്യം എന്ന് ആർക്കറിയാൻ പറ്റും? ഒരു ഭക്തന് സാധിക്കും. കാരണം ഭഗവാന്റെ പരിപൂർണ ശക്തിയും ഭഗവാന്റെ അടുത്താണ്. ഭഗവാന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും അല്ലെ. അതുകൊണ്ട് ആ വ്യക്തിക്ക് എന്തിനോട് താല്പര്യം ഉണ്ടാവില്ല? ഈ ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാനോ അതിന്റെ കാര്യകാരണങ്ങളെ കുറിച്ച് പഠിക്കാനോ ആ വ്യക്തി സമയം പാഴാക്കില്ല. ശാസ്ത്രീയമായ ബോധനമുള്ളവനാകിയാൽ അഥവാ തത്വമായി ഗ്രഹിച്ചവനാകിയാൽ അവൻ ഭഗവാന്റെ അവ്യാജമായ ഭക്തിയിൽ പരിപൂർണമായും സ്വയം വ്യാപൃതനാകുന്നു. നിർദ്ദിഷ്ടമായ യോഗ പ്രക്രിയയിലൂടെ പ്രാണവായുവിന്റെ നിയന്ത്രണം പൂർണ്ണമായും പരിശീലിച്ച വിദഗ്ധനായ യോഗി താഴെ പറയുന്ന പ്രകാരം ശരീരം ഉപേക്ഷിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്നു. യോഗി മലദ്വാരത്തെ കണങ്കാലാൽ ഉപരോധിച്ചുകൊണ്ട് പ്രാണവായുവിന് നാഭി, ഉദരം, ഹൃദയം, മാറിടം, താലു അതായത് അണ്ണാക്ക്, പുരികങ്ങൾ,
മസ്തിഷ്കം എന്നീ 6 പരമപ്രധാനമായ സ്ഥാനങ്ങളിൽ മേൽക്കുമേലായി ഉന്നമിപ്പിക്കണം. നിർദ്ദിഷ്ടമായ യോഗ പ്രക്രിയയിലൂടെയുള്ള പ്രാണവായുവിന്റെ നിയന്ത്രണം യാന്ത്രികവും പരിശീലനം ഏറെക്കുറെ ആത്മസാക്ഷാത്കാരത്തിനായുള്ള ശാരീരിക യത്നവുമാകുന്നു. പൂർവ്വകാലത്ത് അത്തരം പരിശീലനങ്ങൾ ഒരു അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചിടത്തോളം വളരെ സർവ്വസാധാരണമായിരുന്നു. അക്കാലത്തെ ജീവിത രീതിയും സ്വഭാവവും അതിനനുകൂലമായിരുന്നു. എന്നാൽ ഇന്ന് കലിയുടെ സ്വാധീന പ്രഭാവം അത്യന്തം പ്രതിബന്ധം ഉണ്ടാക്കുന്നതിനാൽ ഈ ശരീര യോഗാഭ്യാസ കല പ്രായോഗികമായി പരിശീലിക്കാത്തവരാണ് ഏവരും. ഈ യുഗത്തിൽ ഭഗവത് നാമജപത്തിലൂടെ മനസ്സിന്റെ ഏകാഗ്രത അനായാസേന പ്രാപ്തമാക്കാവുന്നതാണ്. മാത്രവുമല്ല അത് പ്രാണവായുവിനെ നിയന്ത്രിച്ചുകൊണ്ടുള്ള യോഗാഭ്യാസത്തിൽ നിന്നും ലഭിക്കുന്ന ഫലത്തെക്കാൾ അത്യന്തം ഫലവത്താണ്. അപ്പോ ഈ പ്രാണവായുവിനെ യോഗയിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് യോഗികൾക്കാണ്. ഇത് ഇന്നത്തെ കാലത്ത് കലികാലത്തില് ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഈ അടുത്ത് വൃന്ദാവന യാത്രയിൽ ഒരു മാതാജിനെ പരിചയപ്പെട്ടു കേട്ടോ. എനിക്കിത് വായിക്കുമ്പോൾ ആ മാതാജിനെ ഓർമ്മ വന്നാണ്. കാര്യം ആ മാതാജി എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ആ മാതാജി അത്ര വലിയൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മാതാജി അല്ല, ഒരു സാധാരണ പാവം മാതാജിയാണ്. അപ്പൊ ആ മാതാജി ഭഗവത്ഗീതയിലെ ഒരുപാട് കാര്യങ്ങളാണ് ആ മാതാജി എന്നോട് പറഞ്ഞത്. അതായത് ഞാൻ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ടെന്നൊന്നും അവർക്ക് അറിയില്ല. അവരെൻ്റെ അടുത്ത് ഇങ്ങനെ ആരുടെയോ എന്തോ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞു വന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അധികം വായിക്കാറില്ല മാതാജി, ഞാൻ അങ്ങനെ എന്താണ് ഈ ഒരു കാര്യം ഭക്തിയിലേക്ക് ഞാൻ വന്നതിന് ശേഷം ഞാൻ എൻ്റെ എല്ലാ വായനയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിർത്തി. ഞാൻ കുറെ ഇങ്ങനെ എന്താ പറയാ ഈ യോഗ പോലെയുള്ള ഒരു ഇതാണ് ആ മാതാജി പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. കുറെ നേരം അവർക്ക് സൈലൻസിൽ ഇരിക്കാനും ഒന്നും ചിന്തിക്കാതിരിക്കാനും ഒക്കെ പറ്റും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, അവർ വായിച്ചറിവല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോ അതായത് ഇത് പോസിബിൾ ആണ്, എന്നാൽ അത് വളരെ എന്താണ് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ യോഗയിലൂടെ നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാനായിട്ട്. പക്ഷെ അവർ പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് ശരിക്കും മനസ്സിലായി, അവർ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എല്ലാം ഭഗവത്ഗീതയിലുള്ള കാര്യമായിരുന്നു. ഭഗവത്ഗീതയിൽ ഓരോരോ ശ്ലോകത്തിലൂടെ നമുക്ക് ഭഗവാൻ പറഞ്ഞെന്ന കാര്യമാണ് അവരെനിക്ക് പറഞ്ഞത്. പക്ഷെ അവർ ഭഗവത്ഗീത വായിച്ചിട്ടില്ല എന്ന് അവർ പറയുകയും ചെയ്തു, വ്യക്തമായിട്ട് അവർ പറഞ്ഞു. അപ്പോ ഈ അറിവ് ഉണ്ടാവുന്നുണ്ടാവും അല്ലെ യോഗയിലൂടെ. അത് പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നല്ല എന്താ പറയാ ഈ ഒരു കലികാലത്തിൽ നമുക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്? നാമസങ്കീർത്തനം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, യോഗയല്ല പറഞ്ഞിട്ടുള്ളത്. യോഗ ഡിഫിക്കൽട്ടാണ്, ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും, പക്ഷെ കുറച്ച് ടഫാണ് നമുക്ക് ചെയ്യാനായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭ്യാം സ്ഥിതിം ഹൃദ്യതിരോപ്യ തസ്മാത് ഉദാനഗത്യോരസിതം നയേന്മുനിഃ തതോനുസന്ധായ ധിയാ മനസ്വീ സുതാലുമൂലം ശനകൈർനയേത. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭ്യാം സ്ഥിതം ഹൃദ്യതിരോപ്യ തസ്മാത് ഉദാനഗത്യോരസിതം നയേന്മുനിഃ തതോനുസന്ധായ ധിയാ മനസ്വീ സ്വതാലുമൂലം ശനകൈർനയേത. ഹരേ കൃഷ്ണ. നാഭ്യാം നാഭിയിൽ സ്ഥിതി ചെയ്യുന്നു, ഹൃദി ഹൃദയത്തിൽ, അധിരോപ്യ സ്ഥാപിച്ചിട്ട്, തസ്മാത് അവിടെ നിന്നും, ഉദാന ആരോഹിക്കുന്നു, ഗത്യ ശക്തി, ഉരസി മാർവിൽ, മാറിൽ, ഉരസി പറയുന്നത് മാറിൽ, തം പിന്നെ, നായേത് വരുത്തണം, മുനിഹി മുനി ധ്യാനപരനായ ഭക്തൻ, തതഹ അവയെ, അനുസന്ധായ നിരൂപിക്കാനായി, അന്വേഷിച്ച് കണ്ടെത്താനായി മാത്രം, ധിയാ ബുദ്ധിയാൽ, മനസ്വി ധ്യാനപരമായ, സ്വതാലുമൂലം താലുമൂലത്തിൽ അണ്ണാക്കിന്റെ ആരംഭത്തിൽ, ശനകൈഹി നയേക ആവാഹിക്കട്ടെ. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ചേ. ധ്യാന നിമഗ്നനായ ഭക്തൻ മെല്ലെ പ്രാണവായുവിനെ നാഭിയിൽ നിന്നും ഹൃദയത്തിലേക്കും അവിടെ നിന്നും മാറിലേക്കും അവിടെ നിന്നും താലുമൂലത്തേക്കും ആവാഹിക്കണം. ബുദ്ധിയാൽ യഥോചിതമായ സ്ഥാനങ്ങളെ അവൻ നിരൂപിക്കണം, തിരഞ്ഞ് കണ്ടുപിടിക്കണം. അപ്പോ ഒരു യോഗി എങ്ങനെയാണ് തന്റെ പ്രാണവായുവിനെ ഉയർത്തുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ധ്യാന നിമഗ്നനായ, ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ആ പ്രാണവായുവിനെ എന്താണ് ആദ്യം മലദ്വാരത്തിൽ നിന്ന് മുകളിലേക്ക്, പിന്നെ നാഭിയിലേക്ക് അല്ലെ, നാഭിയിൽ നിന്ന് ഹൃദയത്തിലേക്കും അവിടെ നിന്ന് മാറിലേക്കും അവിടെ നിന്ന് താലു അല്ലെ അണ്ണാക്കിലേക്കും അവിടെ നിന്ന് ബുദ്ധിയാൽ അതാത് സ്ഥാനങ്ങളിൽ നമ്മൾ ബുദ്ധി കൊണ്ട് നിരൂപിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് യോഗയിലൂടെ മാത്രമേ നമുക്ക്
പറയാൻ മാത്രമേ, വാക്കുകൊണ്ട് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഒരു യോഗിക്ക് മാത്രമാണ് അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രാണവായുവിന്റെ സഞ്ചാരത്തെ സംബന്ധിക്കുന്ന 6 ചക്രങ്ങളുണ്ട്. ബുദ്ധിയുള്ള ഭക്തിയോഗി ധ്യാനാവസ്ഥയിൽ ഈ പരമപ്രധാനമായ ഷഡ് സ്ഥാനങ്ങളെയും നിരൂപിക്കണം. മുകളിൽ പ്രസ്താവിച്ച ഷഡ് സ്ഥാനങ്ങളിൽ സ്വാധിഷ്ഠാന ചക്രം പ്രാണവായുവിന്റെ ശക്തി കേന്ദ്രവും ഇതിനു മുകളിലായി ഉദരത്തിനും നാഭിക്കും തൊട്ടു താഴെ മണിപൂരക ചക്രവുമാകുന്നു. അതിനു മുകളിൽ ഹൃദയത്തിൽ നിരൂപിക്കുമ്പോൾ അനാഹത ചക്രത്തിലും അതിനു മുകളിലായി പ്രാണവായുവിനെ താലുമൂലത്തിൽ ആവാഹിക്കുമ്പോൾ ഒരുവൻ വിശുദ്ധി ചക്രത്തിൽ. ഓരോ ചക്രത്തിൽ, അതായത് നമ്മുടെ ഉള്ളിലുള്ള ആ 7 ചക്രങ്ങളാണ് അല്ലെ, അല്ല 6 ചക്രങ്ങൾ. ഓരോന്നിലൂടെയും നമ്മള് ഏറ്റവും അവസാനത്തെ ചക്രം സഹസ്രാര കൂടി ഉണ്ട്, അപ്പൊ അതും കൂടി ചേർത്ത് 7 സഹസ്രാര ചക്രം. അപ്പൊ അങ്ങനെ എന്താണ്, ഓരോന്നിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരണം പ്രാണവായുവിനെ എന്നാണ് ഇവിടെ പറയുന്നത്. യോഗികളുടെ കാര്യം പറയാണ്. തസ്മാദ് ധ്രുവോരന്തരമുന്നയേത നിരുദ്ധ സപ്തായതനോനപേക്ഷഃ സ്ഥിത്വാ മുഹൂർത്താർത്ഥമകുണ്ഠ ദൃഷ്ടിഃ നിർഭിദ്യ മൂർധൻ വിസൃജേത് പരം ഗതഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദ് ധ്രുവോരന്തരമുന്നയേത നിരുദ്ധ സപ്തായ തനോനപേക്ഷഃ മുഹൂർത്താർത്ഥമുക്മകുണ്ഠ ദൃഷ്ടിഃ നിർഭിദ്യമൂർധൻ വിസൃജേത് പരം ഗതഃ. തസ്മാത് അവിടെ നിന്നും ഭ്രുവോഹോ പുരികങ്ങളുടെ അന്തരം മധ്യേ ഉന്നയേത അകത്തേക്ക് ആനയിക്കണം. നിരുദ്ധ നിരോധിച്ചുകൊണ്ട് സപ്ത 7 ആയതനഃ പ്രാണവായുവിന്റെ നിർഗമദ്വാരം അനപേക്ഷക എല്ലാ ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും സ്വതന്ത്രമായ സൂക്ഷിച്ചുകൊണ്ട് മുഹൂർത്ത ഒരു മുഹൂർത്തത്തിന്റെ അർദ്ധം പകുതി അകുണ്ഠ സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോവുക. ദൃഷ്ടി അതുപോലൊരു ലക്ഷ്യത്തെ ലക്ഷീകരിച്ച ഒരുവൻ നിർവിദ്യ തുളച്ച് മൂർധാൻ മസ്തിഷ്കീയാഘാതം വിസൃജയത് അവന്റെ ശരീരം ത്യജിക്കണം. പരമമായത് ഗതഃ പോയ ശേഷം വർത്തനം ഭാവത്തം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം ഭക്തിയോഗി ഈ പ്രാണവായുവിനെ മുകളിലേക്ക് ഉയർത്തി പുരിക മധ്യത്തിൽ ആവാഹിക്കണം. അപ്പോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പറയുന്നത്. ആദ്യം മലദ്വാരത്തിനെ പുഷ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു, നാഭിയിലേക്ക്. അടുത്ത ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? നാഭിയിൽ നിന്ന് ഹൃദയത്തിലേക്കും, ഹൃദയത്തിൽ നിന്ന് മാറിടത്തിലേക്കും, പിന്നെ അണ്ണാക്കിലെ അവിടത്തേക്കും കൊണ്ടുവരാൻ പറഞ്ഞു. ഇനിയിപ്പോ പിരികത്തിന്റെ മധ്യം അല്ലെ, ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവരാനാണ് പറയുന്നത്. അനന്തരം യോഗി പ്രാണവായുവിനെ മുകളിലേക്ക് ഉയർത്തി പുരിക മധ്യത്തിൽ ആവാഹിക്കണം. എന്നിട്ട് പ്രാണവായുവിന്റെ സപ്തഗമന മാർഗങ്ങളെയും ഉപരോധിച്ചുകൊണ്ട്, അതായത് പ്രാണവായു മറ്റെങ്ങോട്ടും പോകാതെ 7 ഭാഗത്തേക്ക് പോകുന്നത് നിയന്ത്രിച്ച് സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ലക്ഷ്യത്തെ ദൃഢീകരിക്കണം. തിരിച്ച് ഭഗവാനുമായിട്ട് കണക്റ്റാവണം എന്ന് വിചാരിച്ച് അതിനെ ഏകീകരിക്കണം, ദൃഢീകരിക്കണം എന്നാണ് പറയുന്നത്. ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായുള്ള എല്ലാ അഭിലാഷങ്ങളിൽ നിന്നും അങ്ങനെയുള്ള യോഗി പൂർണ്ണമായും സ്വതന്ത്രനാകുന്ന പക്ഷം ഭൗതിക ബന്ധനങ്ങളെയും ശരീരത്തെയും ത്യജിച്ചുകൊണ്ട് ഭഗവങ്കിലേക്ക്, പരബ്രഹ്മത്തിലേക്ക് ഗമിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ എല്ലാ ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്നും നമുക്ക് മുക്തനായാൽ മാത്രമേ യോഗയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. എല്ലാ ഭൗതിക ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്ന പ്രക്രിയ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. വ്യവസ്ഥ എന്തെന്നാൽ ഭൗതിക സുഖാസ്വാദന ആകാംക്ഷയിൽ നിന്നും ഒരുവൻ പൂർണ്ണമായും വിമുക്തനാകണം. ജീവിത കാലയളവിനും ഇന്ദ്രിയ നിവർത്തനത്തിനും അനുസരിച്ച് വ്യത്യസ്ത തലത്തിലുള്ള ഭൗതിക സുഖാസ്വാദനങ്ങളുണ്ട്. ദീർഘമായ ജീവിത കാലയളവിന് ഉന്നത തലത്തിലുള്ള ഇന്ദ്രിയ നിവർത്തനം എന്ന് ഭഗവത്ഗീത 9:20 സൂചിപ്പിച്ചിരിക്കുന്നു. അവയെല്ലാം തന്നെ വെറും ഭൗതിക സുഖാസ്വാദനങ്ങളാണെന്നും ഇത്തരം ഒരു സുദീർഘമായ ജീവിത കാലയളവിന്റെ ബ്രഹ്മലോകത്തിലുള്ള ആയുസിന്റെ പോലും യാതൊരു ആവശ്യവും ഇല്ലെന്ന് ഒരുവന് പൂർണ്ണബോധ്യം വരുത്തേണ്ടതുമാണ്. അവൻ ഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതും യാതൊരു വിധത്തിലുള്ള ഭൗതികതയാലും ആകർഷിതനാകാതെ ഇരിക്കേണ്ടതും ആവശ്യമാകുന്നു. ജീവിതത്തിന്റെ പരമസംസർഗത്താൽ പരാജിതനാകുമ്പോൾ ഒരുവന് ഈ വിധത്തിലുള്ള ഭൗതിക നിർമുക്തത പ്രാപ്തമാക്കാൻ സാധ്യമാകുന്നുവെന്ന്
ഭഗവത്ഗീത 2:59 പറഞ്ഞിരിക്കുന്നു. അപ്പോ ഇതിപ്പോ പറയുമ്പോ നമ്മളെല്ലാരും രാമായണം വായിക്കുന്നവരാണ് അല്ലെ? എല്ലാവരും വായിക്കുമ്പോ ഓരോരോ സ്തുതികൾ കേൾക്കുന്നുണ്ടാവും അല്ലെ? ഓരോ സ്തുതികളിലും അവരൊക്കെ ആദ്യം പറയുന്നത് എന്താണ്? എന്നെ ഈ മായയിൽപ്പെടുത്തല്ലേ അല്ലെ? ഈ മായയിൽപ്പെടുത്താതെ എന്നെ കൊണ്ടുപോകണേ അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കാനുള്ള ബുദ്ധി തരണേ എന്ന് എല്ലാ സ്തുതിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഏതൊരു സ്തുതി എടുത്താലും ആ സ്തുതിയിലൊക്കെ പറയുന്നത് ഈ മായയിൽ പെടുത്തല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ മായയാണ് എന്ത് നമ്മളെ അട്രാക്ട് ചെയ്യിക്കുന്നത്? ഈ ഭൗതികമായ സുഖ സൗകര്യങ്ങളിലേക്കും അതുപോലെ ഇന്ദ്രിയ സംതൃപ്തിയിലേക്കും ഇന്ദ്രിയമായ ആസ്വാദനത്തിലേക്കും ഒക്കെ നമ്മളെ വിളിച്ചോണ്ട് പോകുന്നത് ആരാണ്? മായയാണ്. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? ശ്ലോകം ഓർമ്മയുണ്ടോ? 7:14 ദേവീ ഹേഷാ ഗുണമയീ മായാ ദുരത്യ മാമേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഇതല്ലേ പരം ദൃഷ്ട്വാ നിവർത്തതേ. ആധ്യാത്മിക ജീവിതചര്യയെ കുറിച്ചുള്ള പൂർണ്ണ അവധാരണമില്ലാത്ത പക്ഷം ഒരുവന് ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയുകയില്ല. നിരർത്ഥകമായ ജീവിതചര്യ ആധ്യാത്മിക ജീവിതമാണെന്ന് ഒരു സംഘം അവ്യക്തിഗതവാദികൾ പ്രചരിപ്പിക്കുന്നു. അത് ജീവസത്തകളെ മാർഗഭ്രംശം വരുത്തി ഭൗതിക സുഖാസ്വാദനങ്ങളിൽ അധികം മോഹിതരാക്കി തീർക്കുന്ന അത്യന്തം അപകടകരമായ പ്രചരണമാണ്. ആ നിലയ്ക്ക് അല്പജ്ഞാനികളായവർക്ക് പരബ്രഹ്മത്തെ അഥവാ പരമോന്നതിനെ കുറിച്ചുള്ള യാതൊരു ധാരണയുമില്ല. ഹരേ കൃഷ്ണ. നമുക്ക് ഈ പർപ്പോട്ട് നാളെ എടുക്കാട്ടോ. ബാക്കി ഭാഗം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव की कृष्ण प्रपात की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा सर। हरे कृष्णा माताजी। हरे कृष्ण माताजी प्रणाम माताजी। हरे कृष्णा।